നമസ്കാരം. അതീവ ഗുരുതരമായ ഒരു ആരോപണവുമായാണ് മുത്തൂറ്റ് എം ജോർജിനെ കുറിച്ച് ഉള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് ക്രൈം പുറത്തുവിടുന്നത്. 5000 കോടി രൂപ ഹവാല ഇടപാടിലെ വ്യക്തമായ രേഖയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കിട്ടിയിരിക്കുന്നത്. എന്താണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്ന സ്ഥാപനം? ഇന്ത്യയിലെ കോർപ്പറേറ്റ് കമ്പനികളെക്കുറിച്ച് അന്വേഷിക്കുന്ന, അവരുടെ കോർപ്പറേറ്റ് തട്ടിപ്പുകളെക്കുറിച്ച് മൾട്ടി ഡിസിപ്ലിനറി അന്വേഷണം നടത്തുക എന്നതാണ് SFI യുടെ ചുമതല. കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഈ സ്ഥാപനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അതേപോലെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെയും ഇന്ത്യൻ ലോ സർവീസിൻ്റെയും ഇന്ത്യൻ പോലീസ് സർവീസിൻ്റെയും അതേപോലെ ഇന്ത്യൻ റവന്യൂ സർവീസിന് അടക്കമുള്ള കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് SFIO. വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക എന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശം. ആ ഓഫീസ് മുത്തൂറ്റ് എം ജോർജ് എന്ന് പറയുന്ന കേരളത്തിൽ കോഴഞ്ചേരി ബേസുള്ള സ്ഥാപനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ മുത്തൂറ്റ് എം ജോർജ് അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് കിട്ടിയ വിവരം. എന്താണ് യഥാർത്ഥ കേസ്? നരേഷ് ജയ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര ഹവാല ഇടപാടിലെ രാജാവിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് മുത്തൂറ്റ് എം ജോർജ് വരുന്നത്. കഴിഞ്ഞ 2020 സെപ്റ്റംബർ 21 565 കോടി രൂപ ഇടപാടുമായി ബന്ധപ്പെട്ട്, ഷെൽ മാർക്കറ്റിംഗ് ഇടപാടുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത രേഖകളുണ്ടാക്കി, വ്യാജരേഖകളും ഷെയർ ഹോൾഡേഴ്സിനെ പേരുണ്ടാക്കി, അതിൻ്റെ ഭാഗമായിട്ടാണ് 565 കോടി രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത്. അദ്ദേഹത്തെ മാത്രമല്ല, നരേഷ് ജയിനെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകനെയും അതേപോലെ സഹോദരനെയും മറ്റു രണ്ടു പേരെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് എൻഫോഴ്സ്മെൻറ്റാണ് അവരെ അറസ്റ്റ് ചെയ്തത്. എൻഫോഴ്സ്മെൻറ്റ് കണ്ടെത്തിയ രേഖകളിൽ നിന്നാണ് മുത്തൂറ്റ് എം ജോർജിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. 5000 കോടിയുടെ ട്രാൻസാക്ഷനാണ് ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട നരേഷ് ജയിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഏകദേശം 1,07,000 കോടിയുടെ ഒരു കൊല്ലത്തെ ഇടപാടാണ് നരേഷ് ജെയിൻ നടത്തിയിട്ടുള്ളത്. 20,000 കോടി രൂപയുടെ ഹവാല ഇടപാടാണ് നടത്തിയിട്ടുള്ളതെന്നാണ് എൻഫോഴ്സ്മെൻറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. എൻഫോഴ്സ്മെൻറ്റാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഇത് കൈമാറിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, 29 സ്റ്റേറ്റുകളിലും പടർന്നു പന്തലിച്ച് കിടക്കുന്ന വലിയ കോർപ്പറേറ്റ് ബിസിനസ് സ്ഥാപനമാണ് മുത്തൂറ്റ് എം ജോർജിൻ്റെ ഗ്രൂപ്പ്. വിവിധ മുത്തൂറ്റ് ഗ്രൂപ്പുകളുണ്ട്. 4.5 ബില്യൺ കോടിയുടെ ആസ്തിയുള്ള ഒരു ഗ്രൂപ്പാണ്, ഇടപാടുള്ള ഗ്രൂപ്പാണ് മുത്തൂറ്റ് എം ജോർജിൻ്റെ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലെ മാനേജിംഗ് ഡയറക്ടറാണ് നമ്മുടെ മുത്തൂറ്റ് എം ജോർജ്. അദ്ദേഹത്തിൻ്റെ കമ്പനിക്ക് 20 മേഖലകളിലായിട്ട് വൻ ബിസിനസ് സാമ്രാജ്യമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല അവരുടേത്, സിംഗപ്പൂർ, അതേപോലെ ശ്രീലങ്ക, അതേപോലെ UK, അതിൽ USA എന്നീ തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെയൊരു ഗ്രൂപ്പ് എന്നെക്കുറിച്ചുള്ള നേരത്തെ കേരളത്തിൽ വൻ സമരങ്ങൾ നടന്നിരുന്നു. CIT ആയിരുന്നു സമരം നടത്തിയിരുന്നത്. ആ സമരം വ്യാപകമായി നടന്നെങ്കിലും അതിനൊക്കെ മറികടന്നുകൊണ്ടാണ് മുത്തൂറ്റ് എം ജോർജ് കഴിഞ്ഞ ദിവസം രക്ഷപ്പെട്ടത്. എന്നാൽ ഇത്തവണ കമ്പനി തന്നെ പൂട്ടാൻ സാധ്യ, അദ്ദേഹത്തിൻ്റെ മുത്തൂറ്റ് സാമ്രാജ്യം തന്നെ തകരാൻ സാധ്യതയുള്ള വിധത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻഫോഴ്സ്മെൻറ്റാണ് രേഖകളെല്ലാം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് നൽകിയിരിക്കുന്നത്. ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരം സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. ആരാണ് മുത്തൂറ്റ് എം ജോർജ് എന്ന് പറയുന്നത്? 1987 മുത്തൂറ്റ് നിസാൻ മത്തായിയാണ് മുത്തൂറ്റ് ഗ്രൂപ്പ് സ്ഥാപിക്കുന്നത്. പഴയ തിരുവിതാംകൂർ കിങ്ഡം എന്ന കൊച്ചു പട്ടണത്തിലാണ് പണ്ട് ഇത് സ്ഥാപിച്ചത്. മുമ്പ് ധാന്യങ്ങളുടെയും തടികളുടെയും വ്യാപാരമായിരുന്നു ഇവിടെ നടന്നിരുന്നത്. എന്നാൽ 1971 സ്വർണം വെച്ചിട്ടുള്ള വായ്പ നടക്കുന്ന സംഭവം സ്ഥാപനം തുടങ്ങിയത്. അതോടുകൂടി പടർന്ന് പന്തലിക്കുകയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം വെച്ചുകൊണ്ട് വായ്പ കൊടുക്കുന്ന സ്ഥാപനമായി ഇത് വളർന്നു. പിന്നീട് 2013 മുത്തൂറ്റ് ഹോം ഫിനാൻസ് എന്ന സ്ഥാപനമുണ്ടായി. ഇതിപ്പോൾ IT കമ്പനികളുണ്ടായി. അങ്ങനെ പടർന്ന് പന്തലിച്ചു. അദ്ദേഹത്തിന് ഏറ്റവും വലിയ വാർത്ത ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ പോൾ മുത്തൂറ്റ് പിന്നെ മുമ്പ് 2009 കുത്തേറ്റ് മരിച്ചപ്പോഴാണ്. അദ്ദേഹത്തിന് എയ്ഡ്സ് ആയിരുന്നു എന്നുള്ള പിന്നീട് സ്ഥിരീകരിച്ചു. ആ കേസ് എവിടെയും എത്താതെ തള്ളപ്പെട്ടു. അതിൽ വലിയ ഗ്രൂപ്പുകളിൽ അദ്ദേഹത്തിൻ്റെ മകനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു. നമ്മുടെ ബിനീഷ് കോടിയുടെ പേര് പോലും അതിൽ വലിച്ചെടുക്കപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ അതൊന്നും തകരാതെ
അതിനെല്ലാം പിടിച്ചുനിന്നിട്ടുള്ള ഇന്ത്യയിലും വിദേശത്തും പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മുത്തൂറ്റ് എം ഗ്രൂപ്പിൻ്റെ ഉടമ ജോർജിനെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നത്. അങ്ങനെ വന്നാൽ കോർപ്പറേറ്റ് ബിസിനസ് സ്ഥാപനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ഈ അന്വേഷണം മുത്തൂറ്റ് ഗ്രൂപ്പിനെ അടക്കം തകർക്കപ്പെടുമെന്നാണ് അടച്ചുപൂട്ടത്തക്ക രീതിയിലുള്ള ഗുരുതരമായ ഹവാല ഇടപാടാണ് കണ്ടെത്തിയിട്ടുള്ളതെന്നാണ് കിട്ടിയ വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ മുത്തൂറ്റ് ഗ്രൂപ്പിനെ കുറിച്ചുള്ള ക്രൈമിന് കിട്ടിയ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി തുടർന്നും നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ അഭിമാനമെന്ന് കരുതുന്ന ഈ മുത്തൂറ്റ് ഗ്രൂപ്പ് തകരുമോ ഇല്ലയോ എന്ന് നമുക്ക് തുടർന്നുള്ള അന്വേഷണങ്ങളിൽ നിന്നും നമുക്ക് പുറത്തുവിടാം. നന്ദി, നമസ്കാരം.